ഹായ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോയമ്പ് കഞ്ഞിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കറിലേക്ക് 1 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരിയോ പൊടിയരിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. എടുത്തിട്ട് നല്ലോണം കഴുകിയെടുക്കുക. കുറച്ച് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. 2-3 പീസ് ചെറിയ ഉള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വേവിച്ചെടുക്കണം. ആ കുക്കറിൽ വേകുന്ന നേരം കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായി 1 കപ്പ് തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 പീസ് പട്ട, ഒരു ചെറിയ പീസ് കുഞ്ഞുള്ളി. ഇത്രയും എടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് കഞ്ഞി തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഈ അരച്ച് വെച്ച പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കണം. അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് അതിലേക്ക് ഒഴിക്കാവുന്ന മസാല നമുക്ക് തയ്യാറാക്കാം. ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി കൊത്തിയരിഞ്ഞത്, കുറച്ച് മല്ലിയില, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും കൂടി ഓരോന്നായിട്ടിട്ട് വഴറ്റിയെടുക്കാം. ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സവാള ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റുക. സവാള ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ആ കളറൊന്ന് മാറിക്കിട്ടണം. അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റുക. തക്കാളി നല്ലതുപോലെ ഉടയണം. നല്ല ഉടഞ്ഞു വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം വഴറ്റാൻ. എന്നിട്ട് കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയും 2 പീസ് ചിക്കനും കൂടി ഒരു പാത്രത്തിലെടുക്കാം. ആ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന കഞ്ഞിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചിക്കൻ ഗ്രേവിയും പൊടിച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് വഴറ്റിയ ഉള്ളിക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ, കഞ്ഞി റെഡി.